കേരള വെറ്റിനറി സർവകലാശാലയുടെ കീഴിലുള്ള കോളേജ് ഓഫ് ഡയറി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അംഗീകാരം നഷ്ടമായി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ സീറ്റ് കൂട്ടിയതും ആവശ്യത്തിന് അധ്യാപകരെ നിയമിക്കാത്തതുമാണ് കോളേജിന്റെ അംഗീകാരം റദ്ദാക്കാൻ കാരണം. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ ഉത്തരവിന്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചു. മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ഒരു ബാച്ചിൽ 40 വിദ്യാർത്ഥികൾക്ക് മാത്രം പഠിക്കാൻ കഴിയുന്ന കോളേജിൽ 100 പേർക്ക് പ്രവേശനം നൽകിയതും ആവശ്യത്തിന് അധ്യാപകരെ നിയമിക്കാത്തതുമാണ് കോളേജ് ഓഫ് ഡയറി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അംഗീകാരം റദ്ദാക്കാൻ കാരണം. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ നിബന്ധനയനുസരിച്ച് 40 വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം പ്രവേശനം നൽകണമെങ്കിൽ തന്നെ 35 അധ്യാപകരെ സ്ഥിരമായി നിയമിക്കണമെന്നുണ്ട്. എന്നാൽ കോളേജിൽ സ്ഥിരം അധ്യാപകർ 7 പേർ മാത്രം. നിലവിലുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള അധ്യാപകരും അടിസ്ഥാന സൗകര്യങ്ങളും തന്നെ ഇല്ലെന്നിരിക്കെയാണ് കഴിഞ്ഞ വർഷം വെറ്റിനറി സർവകലാശാല സീറ്റ് കുത്തനെ കൂട്ടിയത്. ലാബ്, ലൈബ്രറി എന്നിവയ്ക്ക് പുറമെ ഇത്രയും വിദ്യാർത്ഥികൾക്ക് ഇരിക്കാനുള്ള ക്ലാസ് റൂം പോലും കോളേജിൽ ഇപ്പോഴുമില്ല. തൊട്ടടുത്ത വെറ്റിനറി കോളേജിലെ ക്ലാസ് മുറികൾ ഒഴിവു വരുന്നതിനനുസരിച്ചാണ് ക്ലാസുകൾ നടത്തിയിരുന്നത്. വിവിധ കോണുകളിൽ നിന്ന് വ്യാപക പരാതി ഉയർന്നതോടെയാണ് പരിശോധനയ്ക്ക് ശേഷം ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ കോളേജിന്റെ അംഗീകാരം റദ്ദാക്കിയത്. കഴിഞ്ഞ മുൻ വൈസ് ചാൻസലർ എടുത്ത വളരെ തിടുക്കത്തിലുള്ള ഒരു തീരുമാനമായിരുന്നു അത്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ അംഗീകാരം ഈ കോഴ്സിന് നഷ്ടമായിരിക്കുന്നത്. കോളേജിന്റെ അംഗീകാരം നഷ്ടപ്പെട്ടതോടെ നിരവധി വിദ്യാർത്ഥികളുടെ ഭാവിയാണ് തുലാസിലായിരിക്കുന്നത്. തൃശൂരിൽ നിന്ന് അനിൽ വാസുദേവ്, ഏഷ്യാനെറ്റ് ന്യൂസ്.